കാണിച്ചാലോ? ഇതിലെന്താണ് സംഭവം? സീക്രട്ട് ഒളിഞ്ഞിരിക്കുന്ന സീക്രട്ട് നമ്മളൊക്കെ ഏറ്റവും ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മൾ ആരാധിക്കുന്ന വ്യക്തി. ഇന്ത്യക്കാരായിട്ടുള്ള ഓരോ വ്യക്തികളും ഇദ്ദേഹത്തെ അറിയാം. അത്രയ്ക്ക് ആരാധനയുള്ള ഒരു വ്യക്തിയാണ്. യെസ്, ഒന്ന് കാണിച്ചു. കറക്കുന്നു കറക്കുന്നു. ഓ അബ്ദുൽ കലാം. ഇതുണ്ടായില്ലേ ഈ പിക്ക്? നോക്കിയതാ, നോക്ക്. ഇത് കലക്കി കേട്ടോ, ഒരു രക്ഷയില്ല. അത് ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. ഇത് കലക്കി. ഇത് അപ്പൊ ഇതെല്ലാം മറന്നേക്കൂ. അതൊന്നും എടുക്കാവോ? സാധനം എടുക്കാവോ? ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്തെങ്കിലും ചായ തോന്നുന്നു നിങ്ങക്ക്? ഈ സംഗതി കൊള്ളാട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പെയിന്റിങ് കാണുന്നത്. ഇങ്ങനത്തെ ഒന്നും വെക്കാം സാറേ. വാവ് മാൻ, അടിപൊളി, സൂപ്പർ സൂപ്പർ സംഗതി, സൂപ്പർ, അടിപൊളി. സി നെക്സ്റ്റ് അടുത്തതാ. ഇനിയുണ്ട്. സാധാരണ പെയിന്റിങ് ചുമരിൽ വയ്ക്കാവുന്ന പെയിന്റിംഗ് ആണ്. നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇതുപോലെ ഒരു തോടുണ്ട്. തോട്ടില് മീനൊക്കെ ഉണ്ട്. ആ തോട് ഇതിലെ റൗണ്ട് അടിച്ച് പോകും. അപ്പൊ അവിടെ വെള്ളം ലീക്കായി. ആ വെള്ളം ലീക്കായി സ്ഥിരമായിട്ട് കുറേശ്ശെ വന്ന് കുട്ടികൾ കളിക്കുന്ന ഗ്രൗണ്ടിൽ മിക്സായി പോകുന്നത്. അപ്പൊ ആ മിക്സ് ആവാന്ന് പറഞ്ഞാൽ പുല്ല് മുളച്ചു വരും, ചേറും ചെളിയും. നമ്മുടെ നാട്ടിലെ നാട്ടിൻപുറത്ത് ഒരു ടിപ്പിക്കൽ ചിൽഡ്രൻസ് പാർക്ക് അത്രേ ഉള്ളൂ. സാധാരണ ഒളിഞ്ഞിരിക്കുന്ന ഒന്നുമില്ല, ഒന്നും ഒളിഞ്ഞിരിക്കുന്നില്ല. അപ്പൊ ഇവിടെ ഒരു മാജികാരന്റെ കുട്ടികൾ കളിക്കുന്നത്, ഐസ്ക്രീം കാരൻ, ഫൗണ്ടൊക്കെ. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവാത്തുണ്ട് ഇതില്? ഒന്നുമില്ല. നമ്മളൊക്കെ കറക്റ്റ് അല്ലേ? നമ്മുടെ ചെറുപ്പകാലത്തേക്കുള്ള പോലത്തെ നമ്മുടെ നാട്ടിൻപുറത്ത് ഒരു പെയിന്റിംഗ്, പാർക്കിന്റെ പെയിന്റിംഗ്, ഏരിയൻ വ്യൂ. ഇപ്പൊ ഡ്രോണൊക്കെ വെച്ച് ഷൂട്ട് ചെയ്യുന്ന ഒരു കറക്റ്റ് ആണ്. അത്രേ ഉള്ളത്. സാറ് വരച്ചതിന്റെ സംശയം. നമ്മുടെ കഥ ഇവിടെ കൊണ്ട് തീരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എപ്പോഴേ പറഞ്ഞില്ലേ ഉണ്ടാവുന്നു. പെയിന്റിംഗ് ആണെങ്കിൽ നമ്മുടെ ഇതില് വലിയൊരു സീക്രട്ട് എടുക്കുന്നത്. അപ്പൊ അതൊന്ന് കാണിച്ചത്. ഇതില് ലോകം മുഴുവൻ ആരാധിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. സർവ്വരാജ്യങ്ങളിലും അറിയപ്പെടുന്ന, അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ സ്വന്തം, അടുത്ത് ഞെട്ടിക്കാൻ വേണ്ടി പോവാണ്. സ്വന്തം എന്ന് പറയുന്ന ഒരാളാണെങ്കിൽ അടുത്ത് ഞെട്ടിക്കാൻ വേണ്ടി പോവാണ്. സംഭവം വെച്ചു. കണ്ടു. ഓക്കെ. മഹാത്മാഗാന്ധി ഈ വെള്ളത്തിലല്ലേ? ഇവിടെ ആണെന്ന് തോന്നുന്നു എനിക്ക്. ഇത് കേട്ടിരുന്നില്ലേ ഇവിടെ എവിടെയെങ്കിലും? ഇതിന്റെ പ്രത്യേകത 180 ഡിഗ്രിയിൽ ഇവിടെ നോക്കിയാലും അതിജീവനാണ്. യെസ്. ഓ അതെ.